നമസ്കാരം എല്ലാ എൻ ടി വി പ്രേക്ഷകർക്കും നിങ്ങളുടെ ഇന്ന് എന്ന പ്രോഗ്രാമിലേക്ക് സുസ്വാഗതം. ഇന്ന് 2024 മാർച്ച് മാസം 12 തീയതി, അതായത് 1199 ആണ്ട് കുംഭമാസം 28 തീയതി ചൊവ്വാഴ്ച. ഇന്ന് ചൊവ്വാഴ്ചയാണ്. രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം നക്ഷത്രങ്ങളുടെ അവസാന നക്ഷത്രമാണ്. കാരണം ഏറ്റവും വലിയ സംഖ്യ ഏത് എന്ന് നമ്മൾ ചോദിച്ചാൽ പലപ്പോഴും കോടി, കോടാനുകോടി എന്നൊക്കെ ആളുകൾ പറയും. പക്ഷേ ഏറ്റവും വലിയ സംഖ്യ 9. 9 മുകളിൽ സംഖ്യയില്ല, പിന്നെ താഴോട്ട് പോവുകയാണ്. അതുപോലെ ഏറ്റവും വലിയ സംഖ്യ 9 എന്നതുപോലെ നക്ഷത്രങ്ങളിൽ അവസാന നക്ഷത്രമാണ് രേവതി. രേവതി നക്ഷത്രം നക്ഷത്രങ്ങളുടെ അവസാന നക്ഷത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അശ്വതിയൊട്ട് തുടങ്ങിയേ ഉള്ളൂ. അപ്പോൾ നക്ഷത്രം അനുകൂലപ്രദമായ നക്ഷത്രമാണ്, ശുഭനക്ഷത്രമാണ്. പക്ഷേ ആഴ്ച ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച പൊതുവേ അത്ര കണ്ട് നല്ല ദിവസമല്ല. ആഴ്ചയെ നമ്മളെടുക്കുമ്പോൾ 7 ദിവസവും 7 ഗ്രഹങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ ഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള സമയ ദിവസമാണ് ഓരോ ദിവസങ്ങൾ. ഓരോ ഗ്രഹത്തിനും സ്വാധീനമുണ്ട്. അപ്പോൾ ഈ ചൊവ്വയ്ക്ക് സ്വാധീനമുള്ള ദിവസമാണ് ചൊവ്വാഴ്ച. ചൊവ്വ എന്ന് പറയുമ്പോൾ അഗ്നികാരകനാണ്, അപകട സാധ്യതയേറിയ ഒരു ഗ്രഹമാണ്. അതുപോലെ ശരിക്ക് കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. അപ്പോൾ ചൊവ്വ ദിവസം ചൊവ്വ ദശ നിൽക്കുന്ന ആൾക്കാർ കൂടുതലായിട്ട് സൂക്ഷിക്കണം. അന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ദിവസമെന്ന് ഞാൻ പറഞ്ഞു ചൊവ്വയ്ക്ക്. അപ്പോൾ ചൊവ്വ ദശ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങൾ കുറച്ച് കൂടുതലായിട്ട് സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് രേവതി നക്ഷത്രം, ഇന്ന് ബർത്ത്ഡേ വന്നിട്ടുള്ളവർ ആണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കേണ്ടതാണ് ബർത്ത്ഡേയിലൂടെ. ഒരു വർഷത്തെ ഫലത്തെയാണ് ബർത്ത്ഡേയിലൂടെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയും രേവതി നക്ഷത്രവും കൂടി വന്നിരിക്കുകയാൽ ഈ രേവതി നക്ഷത്രക്കാർ ഒരു വർഷത്തെ ഫലത്തെ ചിന്തിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കുറേ നെഗറ്റീവ് ഏറിയ വർഷമായിരിക്കും നിങ്ങൾക്ക്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കേസ് വഴക്കുകൾ വന്നു ചേരാം, അപഖ്യാതിക്ക് പാത്രീഭവിക്കാം, വാഹന അപകടങ്ങളുണ്ടാവാം, അഗ്നിഭയം ഉണ്ടാവാം. ഇവയൊക്കെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷം. അതുകൊണ്ട് എന്ത് ചെയ്യണം, നമുക്കിന്ന് ബർത്ത്ഡേ വന്നു, ഇത്രയേതെങ്കിലും ദിവസം വന്നല്ലേ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് അതിനുള്ള, ഈ ദിവസം വന്നതുകൊണ്ട് അതിനുള്ള പ്രായച്ചിത്തം ചെയ്യണം. ഇന്ന് ചൊവ്വാഴ്ച സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ, മുരുകക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടെങ്കിലും ഭഗവാന് ഭസ്മാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, അർച്ചന ഇവ നടത്തുക. ദേവിക്ക് കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, അല്ലെങ്കിൽ ചുവന്ന പട്ട് വാങ്ങി ദേവിക്ക് നടക്കി വയ്ക്കുക. അതുപോലെ കട്ടിപ്പായസം നടത്തുക. ഇതൊക്കെ ദേവിയെ പ്രീതിപ്പെടുത്തിയെടുക്കുക. ഒരു വർഷവും നമുക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവിക്കോ സുബ്രഹ്മണ്യസ്വാമിക്കോ അർച്ചനയ്ക്ക് കൊടുക്കുക ക്ഷേത്രത്തിൽ. ഇതൊക്കെ ചെയ്തു പോയാൽ ഈ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നമുക്ക് സഹായകരമായി തീരും. അപ്പോൾ ഇന്ന് ശുഭദിവസമാണ്, ശുഭനക്ഷത്രമാണ്, ശുഭദിവസം അല്ലെങ്കിൽ പോലും, ശുഭനക്ഷത്രമാണെങ്കിൽ പോലും ഇന്ന് നമുക്ക് ശുഭകാര്യങ്ങളാകിലും ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ഇന്നത്തെ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ച് പോകുന്നത് നന്നായിരിക്കും. അത് എന്തെങ്കിലും ജോലിയിൽ കയറുന്നതാവട്ടെ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ അയക്കുന്നതാവട്ടെ, സാമ്പത്തിക ഇടപാടുകൾ ആവട്ടെ, ഈ ദിവസം മാറ്റിവെച്ച് പോകുന്നത് നന്നായിരിക്കും. ഇല്ല, ഇന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തേ തീരുള്ളൂ എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ അഭിജിത്ത് മുഹൂർത്തത്തിന് പ്രാധാന്യം കൊടുക്കണം. അഭിജിത്ത് മുഹൂർത്തത്തിനുള്ള പ്രാധാന്യം, നമുക്ക് ആ സമയം കുറേ നെഗറ്റീവ് ദോഷങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു നിൽക്കും.
പന്ത്രണ്ട് മണി പത്ത് മിനിറ്റ് തൊട്ട് 12:56 വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. ഈ സമയം നമുക്ക് ചെയ്തേ തീരുള്ളൂ എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ ഈ സമയം തിരഞ്ഞെടുക്കുക. അതുപോലെ രാഹുകാലവും യമകണ്ഠകാലവും ഗുളികകാലവും നമുക്ക് ആകിലും ഒഴിവാക്കാൻ ശ്രമിക്കുക. രാഹുകാലം വരുന്നത് ശരിക്ക് 3:33 തൊട്ട് 5:03 വരെയാണ്. കലണ്ടറിൽ ഇട്ടിരിക്കുന്നത് 3:00 to 4:30 ആണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എല്ലാ ദിവസവും യമകണ്ഠകാലത്തെയും ഗുളികകാലത്തെയും അതുപോലെ രാഹുകാലത്തെയൊക്കെ പറയുന്നതിന് കാരണം. ഗുളികകാലം വരുന്നത് 12:34 തൊട്ട് 2:04 വരെയാണ്. അതുപോലെ യമകണ്ഠകാലം വരുന്നത് രാവിലെ 9:36 തൊട്ട് 11:05 വരെയാണ്. ഈ സമയം ശുഭകാര്യങ്ങൾക്ക് എടുക്കാതിരിക്കുക. കാരണം നമുക്ക് ഒന്നാമത് നല്ലൊരു ദിവസമല്ല, കാരണം നല്ല ഭാരമല്ല. അപ്പോൾ നമുക്ക് ഈ സമയം മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇറങ്ങുകയാണെങ്കിൽ ദോഷത്തിൻ്റെ കാഠിന്യം കൂടാൻ സഹായിക്കും. അപ്പോൾ എല്ലാ പേർക്കും ഈ ദിവസം ദോഷപ്രദമായ ആഴ്ചയാണെങ്കിൽ പോലും ഇപ്പോൾ പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥനാ ശക്തി കൊണ്ട് മാറ്റാൻ പറ്റാത്ത ഒന്നുമില്ലെന്നാണ്. അതുപോലെ ബർത്ത്ഡേ വന്നിട്ടുള്ളവർക്കും ഈ പരിഹാരങ്ങൾ ചെയ്ത് ഈ വർഷം നിങ്ങൾക്ക് ഭാഗ്യദായകമായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.